ഹലോ ഫ്രണ്ട്സ്, ഇപ്പം നമ്മുടെ ലോകം മുഴുവൻ COVID-19 വൈറസിൻ്റെ ഔട്ട്ബ്രേക്ക് കാരണം വളരെ ബുദ്ധിമുട്ടിലാണ്. ഇൻഷാ അല്ലാഹ് ആളുകൾക്ക് അധികം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഈ വൈറസ് എത്രയും പെട്ടെന്ന് നമുക്ക് തുടച്ചു നിൽക്കാൻ പറ്റട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമുക്ക് പഴയ പോലെ ഒരു സോഷ്യൽ ലൈഫ് ഉണ്ടാകാം. പുറത്ത് പോകുന്നതിനേക്കാളും ഏറ്റവും സേഫ് എല്ലാവരും ബി അറ്റ് ഹോം. കുട്ടികൾക്ക് വെക്കേഷൻ ടൈമാണ്, അവർക്ക് ഓടിച്ചാടി നടക്കാൻ പറ്റുന്നില്ല. പഴയ പോലെ എല്ലാവരും വീടിനകത്ത് സ്റ്റക്കായിട്ടിരിക്കുകയാണ് ഫോർ ദ സേഫ്റ്റി. ഈ ഒരു ടൈമിൽ ഗൂഗിൾ ഒരു പുതിയ അപ്ഡേറ്റ് അല്ലെങ്കിൽ ഒരു പുതിയ സംഭവം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേര് ഗൂഗിൾ 3D ആനിമൽ എന്നാണ്. വെർച്വൽ റിയാലിറ്റിയുടെയും ആഗ്മെന്റഡ് റിയാലിറ്റിയുടെയും ഒരു കോമ്പിനേഷനാണ് ഈ ഒരു പുതിയ അപ്ഡേറ്റ്. അത് എങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ നമ്മുടെ സ്മാർട്ട് ഫോണിൽ നമുക്ക് ശരിക്കും ആനിമൽസിനെ നമ്മൾ ഫിസിക്കൽ ഫോൺ ഉപയോഗിച്ചിട്ട് നമ്മൾ ഫിസിക്കൽ വേൾഡിൽ ഈ ആനിമൽസുമായിട്ട് എങ്ങനെ ഇൻട്രാക്ട് ചെയ്യാം. ഒരുപാട് ആനിമൽസ് ഉണ്ട്, ടൈഗർ, ലയൺ, സ്നേക്ക്, പാൻഡ, അങ്ങനെ ഒരുപാട് കുട്ടികളുമായിട്ട് നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാനും അവർക്ക് ഭയങ്കര എൻ്റർടൈനിങ് ആകാനും വേണ്ടി പറ്റിയൊരു നല്ലൊരു അവസരമാണ്. ഇത് സപ്പോർട്ട് ചെയ്യുന്നത് ആൻഡ്രോയിഡും ഐഫോണിലും സപ്പോർട്ടഡാണ്. ആൻഡ്രോയിഡ് വേർഷൻ 7 മുതലുള്ള അപ്ഡേറ്റ്സ്, ആൻഡ്രോയിഡ് OS വേർഷൻ 7 ആൻഡ് എബവ് എല്ലാ ഫോണും സപ്പോർട്ടഡാണ്. അതുപോലെ തന്നെ iOS സോഫ്റ്റ്വെയർ വേർഷൻ 11 ആൻഡ് ഹയർ. ഇപ്പോൾ 13.1.4 ആണെങ്കിൽ റീസെൻ്റ് iOS അപ്ഡേറ്റ്. iOS 11 മുതൽ മേലോട്ടുള്ള എല്ലാ ഡിവൈസുകളും ഇത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. വളരെ സിമ്പിളാണ്. നമ്മൾ ഫോണിൻ്റെ ബ്രൗസർ ഉപയോഗിക്കാം. അതൊരു കാര്യം ചെയ്യാം, നമുക്ക് നേരിട്ട് കാണാം. ഓക്കെ, ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഫോണിൻ്റെ ബ്രൗസർ, ഇഷ്ടമുള്ള ബ്രൗസർ ഓപ്പൺ ചെയ്യാം. അതിൽ പോയിട്ട് google.com പോവാം. എന്നിട്ട് അതിൻ്റെ സെർച്ച് ബാറിൽ പോയിട്ട് ലിസ്റ്റ് ഓഫ് 3D ആനിമൽസ് എന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ ഗൂഗിൾ അവൈലബിൾ ആയിട്ടുള്ള ആനിമൽസിൻ്റെ ലിസ്റ്റ്, 3D ആനിമൽസ് അവൈലബിൾ ആയിട്ടുള്ള ലിസ്റ്റ് നമുക്ക് കാണാം. ഒരുപാട് ആനിമൽസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ട്രൈ ചെയ്യാം ഒരു ക്യാറ്റ് സെലക്ട് ചെയ്തതിനു ശേഷം നമ്മൾ സ്ക്രോൾ ഡൗൺ ചെയ്യുക. എന്നിട്ട് വ്യൂ ഇൻ 3D അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു സർഫേസ് കൊടുക്കണം പൂച്ചക്ക് എന്നൊക്കെയാണുള്ള. കണ്ടോ, ഒരു പൂച്ചക്കുട്ടി നമ്മളെ വീടിനകത്ത് വന്നു. ഇത് നമുക്ക് വീഡിയോസ് എടുക്കാം, ഫോട്ടോ എടുക്കാം, ഇതിനായിട്ട് ഇൻട്രാക്ട് ചെയ്യാം. ഓക്കെ, നമ്മളെ വീടിനകത്തൊരു ഫിസിക്കലി പൂച്ചയുള്ള പോലെ തന്നെ ഫീൽ ചെയ്യും. ഇനി നമുക്ക് വേറൊരു ആനിമൽ ട്രൈ ചെയ്യാം. ലെറ്റ്സ് ഗോ ടു ചീറ്റ. നമുക്കൊരു ചീറ്റനെ ട്രൈ ചെയ്യാം. താഴെ വന്നു. എനിക്ക് തോന്നുന്നത് റിയൽ ലൈഫ് സൈസിലാണ് വരുന്നത്, അപ്പം കുറച്ചൊരു സ്പേസ് കൊടുക്കണം. വാവ്, ഞാൻ പറഞ്ഞ പോലെ ഇത് ആക്ച്വലി റിയൽ സൈസ് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് റിയൽ സൈസ് ചീറ്റ നമ്മളെ വീടിനകത്ത് വരാം. നമുക്കിതിൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, വീഡിയോസ് എടുക്കാം, ഫോട്ടോ എടുക്കാം. കുട്ടികളെ കൂടെ നിന്ന് നമുക്കെല്ലാം ട്രൈ ചെയ്യാൻ ഒരു ഫോട്ടോ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അടിപൊളിയല്ലേ? തീർച്ചയായിട്ടും ഒരു ഫോട്ടോ എടുത്ത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ തീർച്ചയായും ടെസ്റ്റ് ചെയ്ത് നോക്കുക. ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ്, കുട്ടികളായിട്ട് ചെയ്ത എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ വേണ്ടിയിട്ടുള്ള ഫീഡ്ബാക്ക് കിട്ടാൻ ഞാൻ വെയിറ്റ് ചെയ്യുന്നു. സോ പ്ലീസ് ഗോ ആൻഡ് ട്രൈ. ബൈ.